ഓക്കെ, താങ്ക് യു മാതാ. ഞാൻ ചെയ്തിട്ടാ, വിട്ടുപോയി. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ അധ്യായം 16 ദേവാസുര ഭാവങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ദേവന്റെയും അസുരന്റെയും ഭാവങ്ങൾ അതെന്തായിരിക്കും എന്നാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ദേവനും അസുരനും തമ്മിലുള്ള ബേസിക് ഡിഫറൻസ് എന്ന് പറഞ്ഞത്, ദേവൻ എന്ന് പറയുമ്പോഴേ അത് ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യുന്നവരായിരിക്കും. അസുരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യാത്തവർ. ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് ആണ്. അപ്പൊ അവരുള്ള ബാക്കിയുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. നമുക്ക് ഹരേഷ്ണന് ശ്ലോകത്തിലേക്ക് പോകാം. ഹരേഷ്ണനുണ്ട് ശ്ലോകം ഒന്ന് വായിച്ച മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതിഃ ദാനം ദമം ച യജ്ഞം ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധഃ ത്യാഗഃ ശാന്തിരപൈശുനം ദയാബോധേശ്വരോദുക്തം മാർദ്ദവം ഹ്രീരചാബലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹോ നാധിമാനിതാ ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതിന്റെ ഫസ്റ്റ് ശ്ലോകത്തില് ഭഗവാനായ ദേവന്മാരെയും പിന്നെ ഫസ്റ്റ് പറയുന്നത് ദേവന്മാരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ദൈവിക ഗുണമുള്ള ആൾക്കാരെ പ്രത്യേകത്തിന് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ പറയുന്ന പരമദിവ്യത്യാസം പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആത്മീയ ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യ, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരിദൂഷണങ്ങളിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതികൾക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതമായ ദൈവികർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഒരു സാത്വിക ലെവലിലുള്ള ഒരു വ്യക്തിയുടെ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ സാത്വികമായിട്ടുള്ള ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാലേ മാത്രമേ നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു ബാരിയറാണ്. നമ്മൾ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ നിന്ന് കഴിഞ്ഞാൽ, അത് ആസുര്യ ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഭഗവാനെ ആശ്രയിക്കാൻ പറ്റില്ല. കാരണം പറഞ്ഞ ഒരു ബാരിയറാണ് അത്. അപ്പൊ നമ്മൾ പതുക്കെ അതിന് പറയാം, നമ്മൾ തമോ ഗുണാണെങ്കിൽ രജോ ഗുണാണെങ്കിൽ അതിന് ആസുര്യ ഭാവങ്ങളാണെങ്കിൽ നമ്മളെ കൂടെ ഉണ്ടെങ്കിലും പതുക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ ആ സാത്വിക ഗുണത്തിലേക്ക് നമ്മള് ഉയരണം. അതെന്ന് പറയാം. അപ്പൊ ഒരു സാത്വിക ഗുണം ഉണ്ടായാലോ ആ വ്യക്തിക്ക് മാനസികമായിട്ട് ശരിക്കും ഒരു ഭക്തി നിർണ്ണയിക്കാൻ ചെയ്യുള്ളൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് പറയാം രജോ തമ ഗുണങ്ങൾ, അസുരന്മാരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ആഗ്രഹങ്ങളായിരിക്കും. അവർക്ക് ഒന്ന് ചെയ്താൽ പോലെ എല്ലാതും കിട്ടണം എന്നുള്ള. അപ്പൊ ആസുരമായിട്ട് ഗുണം ഉണ്ടാവുമ്പോൾ നമുക്ക് ആദ്യം, അതായത് ഭൗതിക ആസക്തി ഒക്കെ വളരെയധികം കൂടുതലായിരിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവന് അതാണ് ഇമ്പോർട്ടൻസ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അവർ ഭൗതികമായിട്ടുള്ളതും, അതായത് ഭഗവാൻ ഇല്ല കൺസെപ്റ്റിലേക്ക് പോകുന്നുള്ള കാരണം കൊണ്ട് ഈ വേദപഠനോ ആത്മനിയന്ത്രണോ തപസ്സോ ലാളിത്യോ അഹിംസയോ, കാരണം ആരും ഉപദ്രവിച്ചാലും അങ്ങനെ സത്യം, അതൊന്നും ഒരു സബ്ജക്റ്റ് ഇല്ല. അത് കാരണം കൊണ്ടാണ് ആസുരവാസികള് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കേസുണ്ട്. നമ്മുടെ രീതിയിൽ യമനിയമങ്ങളാണ് നമ്മൾ പറയാം. അതായത് സ്ത്രീകള്, അതേപോലെ തന്നെ ചൂതാട്ടം, മാതാദികൾ, പിന്നെ അതേപോലെ തന്നെ ലിക്കർ, അതായത് മദ്യം. ഈ 4 കാര്യത്തിന് അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിരിക്കും. കാരണം അതിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. കാരണം ചൂതാട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിയനല്ല, എപ്പോഴും പറ്റിക്കൽസ്. അത് എങ്ങനെയെങ്കിലും എനിക്ക് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി ഞാൻ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ഇവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വരും. അതിന് ശരിക്കും ഒരു ആസൂര്യ സ്വഭാവമുള്ള വ്യക്തികളാണ്. അതിന് നമ്മൾ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പതുക്കെങ്കിലും നമ്മൾ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറയണം. കാരണം ആസൂര്യ ശക്തികള് നമുക്ക് തന്നെ അറിയാം. നമ്മള് അങ്ങനത്തെ ആസൂരികമായിട്ടുള്ള ചിന്താഗതികൾ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭഗവാനിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അതിൽ നിന്ന് ആ ലെവലിൽ നിന്ന് പതുക്കെ നമ്മൾ ആ ദൈവിക ഗുണമുള്ള ലെവലിലേക്ക് നമുക്ക് ഉയരണം. അപ്പൊ ഒരു ദൈവിക ഗുണമുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകതകളാണ് പറയുന്നത്. അതിൽ ആത്മനിയന്ത്രണം, കാരണം നിയന്ത്രണം ഇല്ലാതെ, അത് തപസ്സില്ലാതെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ നമുക്കറിയാം. ഒരു സാധാരണ ഭൗതിക നിലയിൽ തന്നെ അറിയാം നമുക്ക് ഒരു നിയന്ത്രണങ്ങളുണ്ട്, ഒരു നിയമമുണ്ട്. ആ നിയമത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നിയമം ഉണ്ടെങ്കിൽ തന്നെ ആത്മീയത്തിലും അതേപോലെ തന്നെ പല നിയമങ്ങളുണ്ട്. ആ ആത്മീയത്തിലുള്ള നിയമങ്ങളിൽ കൂടാതെ നമുക്ക്
ചെയ്യാൻ പറ്റില്ല. അതിനെ നമ്മൾ ജപം നമ്മൾ എന്ന് പറഞ്ഞാൽ അതൊരു പാർട്ടാണ്. പറഞ്ഞില്ലേ നിഷ്ഠ, അതായത് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന അത് അനുഷ്ഠാനാണ് ചെയ്യുന്നത്. അതായത് ഒരു സിസ്റ്റത്തെ നമ്മൾ ജസ്റ്റ് ഫോളോ ചെയ്യണം. അതിൽ നിന്നാണ് പിന്നെ അടുത്ത ലെവലിലേക്ക് പോണത്. അത് ചെയ്യാനും പ്രത്യേക ഇല്ലാന്ന് വെച്ച മൈൻഡ് ഉണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് നമ്മളെ ഭക്തിനെ വളരെയധികം താഴ്ത്തുന്ന ലെവലുകളാണ്. കാരണം ആ ലെവലിലേക്ക് നമ്മൾ പറയാം, ഒരു കുട്ടീനെ നടക്കുമ്പോ അറ്റ്ലീസ്റ്റ് കുട്ടീനെ പിടിച്ച് നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നു. പക്ഷെ ആ കുട്ടി നടക്കില്ല എന്ന് അത്ര നിർബന്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരിക്കലും നടക്കാൻ പറ്റില്ല അല്ലെ. കാരണം ആ ലെവലിലേക്ക് നമ്മൾ താഴ്ന്നു പോകും. അതെന്ന് പറഞ്ഞത് നമ്മളെ ലെവല് പതുക്കെ ആസുരീയ ലെവലുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ സത്വഗുണത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സത്വഗുണം രജസും തപസ്സും ഒരു ദിവസം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചിലപ്പോ ഒരു വർഷം തന്നെ ചിലപ്പോ നമുക്ക് തമോ ഗുണത്തിലായിരിക്കും. ചിലർക്ക് ഡിപ്രഷൻ വരാം, അങ്ങനത്തെ ഇഷ്യൂസ്, അതൊക്കെ തമോ ഗുണത്തിന്റെ ഒരു ലെവൽസ് ആണ്. രജോ ഗുണങ്ങൾ വരാം. ചില സമയത്ത് ഒരു വർഷം തന്നെ ഒരു 2-3 മാസം തന്നെ ചിലപ്പോൾ നമ്മൾ ഓഫീസ് പരമായിട്ട് തന്നെ വേറെ എന്തെങ്കിലും രീതിയിൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാം. ഇതൊക്കെ നമ്മളെ രജോ ഗുണത്തിന്റെ ഭാഗങ്ങളാണ്. അതിൽ നിന്നൊക്കെ പതുക്കെ നമ്മള് ഭഗവാൻ, അതിന് നമ്മുടെ ജപത്തിന് ഇതിൽ പറഞ്ഞു. കാരണം ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, യജ്ഞങ്ങളിലെ ജപമാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അതായത് എനിക്ക് എന്റെ നാമത്തിനോ ഗുണത്തിനോ ലീലയ്ക്കോ വ്യത്യാസമില്ലെന്ന്. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുന്നത് കാരണം കൊണ്ടാണ് നമ്മൾ ജപം ചെയ്യുന്നത്. അപ്പൊ ജപം ചെയ്യുന്നതോടുകൂടി നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു കാരണം ഭഗവാൻ പിന്നെ നമ്മുടെ ഉള്ളിൽ വരികയാണ് ശരിക്കും പറഞ്ഞ. അപ്പോഴേ ഭഗവാൻ തന്നെ പറഞ്ഞു തരും നമുക്ക് എന്ത് ചെയ്യേണ്ടത്. നമ്മൾ ആസുര്യ ഗുണത്തിലാണെങ്കിലും നമ്മൾ ദൈവീയ ഗുണത്തിലേക്ക് നമുക്ക് ഉയരുന്നത് ഭഗവാൻ തന്നെ. അത് ഭഗവാൻ പല ശ്ലോകങ്ങൾ നമുക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടല്ല. ഭഗവാൻ തന്നെ ആ ബുദ്ധി നമുക്ക് തരുന്നെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു സാത്വിക വ്യക്തിയുടെ ഗുണങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഈ ലെവലിൽ ഉയർന്നാലോ നമുക്കൊരു ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണം. അതന്നെ ശൗചം, അതായത് നീറ്റ്നെസ്, ഉള്ളിലത്തെ പുറത്തുള്ള അസൂയ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അസൂയ എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞ ഈ 3 ഗുണക്കാരെ നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോ നമ്മളെ സാത്വിക ഗുണമുള്ളവര് അല്ലെ ദൈവിക ഗുണമുള്ളവര് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് മറ്റുള്ളവരിൽ ദുഃഖം കാണുമ്പോൾ അവർക്കും ദുഃഖം വരും. പക്ഷെ മറ്റേ അടുത്ത സെക്ഷനായ മറ്റൊരു രാജസീയമായിട്ടുള്ളവര് അവർക്ക് മറ്റുള്ളവരിൽ ദുഃഖം ഉണ്ടാവില്ല. അവന്റെ സുഖം മാത്രം ചിന്തിക്കുള്ളൂ, മറ്റുള്ള ദുഃഖത്തിനെ പറ്റി ചിന്തിക്കില്ല. തമസുള്ളവർക്ക് നേരെ തിരിച്ചിനെ എന്റെ സുഖം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ദുഃഖമായിരിക്കും. മനസ്സിലായി? അതിനെ പ്രോബ്ലംസ്. അതിന് പറഞ്ഞ അസൂയ രാഹിത്യം. ഒരിക്കലും അസൂയ ഉള്ളവർക്ക് ഇത് പറ്റൂല. അതുപോലെ തന്നെ ലാളിത്യം. ഞാൻ പറഞ്ഞു, ലാളിത്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളെ സിംപ്ലിസിറ്റി. നമ്മള് ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഏറ്റവും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് കുറച്ച് സിംപ്ലിഫൈ ചെയ്ത് കൊണ്ടുവരാം. അതിൽ നിന്ന് നമ്മൾക്ക് പതുക്കെ ഉയരാൻ പറ്റുള്ളൂ. സിംപ്ലിസിറ്റി എന്ന് പറയുമ്പോൾ കാരണം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും കർമ്മബന്ധമുള്ളതാണ്. നമ്മൾ എത്ര വാങ്ങിച്ചു കൂട്ടണം, നമ്മൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നത് ഒക്കെ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഒരു പെന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു 5 5 വാങ്ങിച്ചു വെക്കാം. പക്ഷെ ആ 5 ആവശ്യമില്ല. നമുക്കറിയാം അതിൽ 2 മതിയിൽ 1 മതിയിൽ ഒരു 5 വെറുതെ വാങ്ങിക്കുന്നു. കാരണം അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെണ്ണ് ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ അതിന്റെ ബാക്കിലുണ്ട്. അപ്പൊ അവിടെ സംഭവിക്കുന്ന കഴിഞ്ഞാൽ ആ കർമ്മബന്ധം നമ്മളെ കണക്ട് ചെയ്യുന്നു. അപ്പൊ അത്രയും കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടണം. അതാണ് ലാളിത്യത്തിന് ആത്മീയ ലെവലിൽ പറയുന്നത്. അത് നമ്മളധികം കുറയ്ക്കണം എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങിച്ച് നമ്മൾ കൂട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കർമ്മബന്ധം കർമ്മബലം കൂടെ കഴിയും. കാരണം ഒരു ഫാൻ ഉണ്ടാക്കണമെങ്കിൽ അതിൽ എത്ര മരങ്ങൾ, എത്ര ജീവജാലങ്ങൾ അവര് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഒരു വീട് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാസ്തു വലിയ കാര്യങ്ങളും ചെയ്യണത്. കാരണം അതിൽ നമ്മൾ പല ജീവജാലങ്ങൾക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവൻ പോയിട്ടുണ്ട്, അവരുടെ കുടുംബങ്ങൾ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഒഴിവാക്കാൻ വരുന്ന വാസ്തുവിൽ അതിനോടുള്ള ഒരു ഇത് ചെയ്യുന്നതാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കർമ്മബന്ധങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ പറയുന്നത് ലാളിത്യത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേദപഠനം പറയുന്നത് ഇതേപോലെ തന്നെ നമുക്ക് ഭഗവാൻ എന്താണെന്നും അങ്ങനത്തെ കാര്യങ്ങള് നമുക്ക് ഉള്ളിൽ ഇൻട്രസ്റ്റ് വരും. ഒരു സാത്വികന് മാത്രമേ എനിക്ക് വേദം പഠിക്കണം ഇപ്പൊ ഒന്നും പറയില്ല, ഭഗവത പഠിക്കാൻ ആഗ്രഹമുള്ളവര് വളരെ കുറവായിരിക്കും. കാരണം അവൻ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇത് പഠിച്ചിട്ട് എന്ത് ചെയ്യാനെന്ന്. മനസ്സിലായി? കാരണം അവരുടെ ചിന്താഗതി അതാണ്. കാരണം പിന്നെ അതും പറയുന്നുണ്ട്, അങ്ങനത്തെ ചിന്താഗതിക്കാരെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ അടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം അത്തരം നിരീശ്വരവാദികളെ മുന്നിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ അടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിന് ആയ ലെവലിൽ അവരുടെ ലെവലിൽ
മനസ്സിലായി. അപ്പൊ അതിന് പറഞ്ഞു വേദപഠനം നമുക്ക് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് സാത്വിക ഗുണത്തിന് ടച്ച് വന്നവരാണ്. എന്നാലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുള്ളൂ. ഭഗവാൻ അറിയാന്നുള്ള ആഗ്രഹം ആർക്കുണ്ടാവുക? ദൈവിക ഗുണമുള്ളവർക്കുള്ളതാണ്. അതുപോലെ തന്നെ ദാനത്തെ പറ്റി പറയുമ്പോൾ ദാനം തന്നെ 3 ദാനം ചെയ്യാം നമുക്ക്. അതായത് സാത്വിക ദാനമുണ്ട്, രാജസിക ദാനമുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഏറ്റവും തമോ ലെവലുള്ള ദാനങ്ങൾ. ദാനം എന്ന് പറയുമ്പോ നമ്മൾ പാത്രം അറിഞ്ഞിട്ട് ദാനം ചെയ്യാന്ന് പറഞ്ഞ പോലെ, അതായത് നമ്മൾ സാത്വികമായിട്ടുള്ള ദാനങ്ങൾ എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു സന്യാസി വര്യന് ഒരു ബ്രാഹ്മണർക്ക് അതിൽ ഒരു ഇതിനോട് ബന്ധപ്പെട്ട് ആത്മീയമായിട്ട് കണക്ട് ചെയ്ത ആൾക്കാർക്ക് അങ്ങനൊക്കെ ചെയ്യുമ്പോൾ അത് സാത്വികമായിട്ടുള്ള ഒരു ദാനം പറ്റും. അതിൽ ആ ദാനം ചെയ്യണ വ്യക്തി എനിക്ക് അതിന്റെ ബലം കിട്ടണമെന്ന് ചിന്തിക്കില്ല, ആ ഒരു കാര്യം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ബലം പ്രതീക്ഷിക്കാതെയാണ് ആ ദാനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ വരുമ്പോൾ സാത്വിക ദാനം ചെയ്യും. അതിന് തന്നെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന സ്ഥലം, അതിനൊക്കെ കുറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ദാനം ചെയ്യുന്ന സ്ഥലം, കൊടുക്കണ വ്യക്തി, കിട്ടണ വ്യക്തി, ഇതിനൊക്കെ ഇമ്പോർട്ടൻറ്റ്. അതിന് ശരിക്കും സാത്വിക ദാനം. അതുപോലെ തന്നെ രാജസിക ദാനം ഉണ്ട്. രാജസിക ദാനം ചെയ്യുന്നത് ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന പോലെ രാഷ്ട്രീയക്കാർ ചെയ്യണ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, കാരണം ആൾക്കാരെ കാണിക്കാൻ വേണ്ടി, എനിക്ക് ഷോ കാണിക്കാൻ വേണ്ടി, അതിന് രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവർ ഞാൻ ദാനം ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ അക്സെപ്റ്റ് ചെയ്യുമല്ലോ, എന്നെ ഷോ കാണിക്കല്ല, അതിന് രാജസികമായിട്ടുള്ള ദാനം. അതേപോലെ തന്നെ താമസികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയിട്ടുള്ള ക്രിമിനൽസിനും അതിനു വേണ്ടി പൈസ ചെലവാക്കുക, അതൊന്ന് ലിക്കർ അങ്ങനത്തെ ഇതിനൊക്കെ വേണ്ടി പൈസ ചെലവാക്കുക, അവരെ സഹായിക്കുക, അങ്ങനത്തെ അല്ല ക്രിമിനൽ സംഘങ്ങൾ പറയാം, അതുപോലെ ആ ലെവൽ. അതിന് ശരിക്കും പറഞ്ഞാൽ താമസികമായിട്ടുള്ള ദാനം എന്ന് പറയും. അപ്പൊ നമ്മൾ ദാനം കൊടുക്കുമ്പോഴടക്കം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം എന്നാ പറയും. കാരണം ദാനം കൊടുത്ത് ഇപ്പൊ നമ്മൾ ഒരു വീട്ടിൽ ഒരു വ്യക്തി വന്നാൽ നമ്മൾ ആർക്കും എന്തെങ്കിലും ചെയ്ത് അവൻ ചെന്നിട്ട് ആയ പൈസ എടുത്തിട്ട് അവൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ അതിന്റെ കർമ്മഫലം നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അത് കറക്റ്റ് ആയിട്ടുള്ള ആളെ കയ്യിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് ദാനത്തിന് പ്രധാന സാത്വിക ദാനം എന്ന് പറയുന്നത് അതാണ്. അതേപോലെ തന്നെ ശുദ്ധി, അസ്തിത്വം, അങ്ങനെ നിർഭയത്വം എന്ന് പറയുന്നത് നമുക്ക് ഭയമില്ലാത്തതെന്ന് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൾട്ടിമേറ്റ് നമുക്കറിയാം ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ട്, ഭഗവാൻ നമ്മളെപ്പോഴും കൊണ്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും സന്യാസിമാർക്ക് വേണ്ട ഗുണങ്ങളിൽ ഏറ്റവും നമ്മുടെ ചതുരാശ്രമങ്ങളില്ലേ, അതിൽ ഫസ്റ്റ് വരുന്നത് ബ്രഹ്മചര്യം, വർണ്ണങ്ങളിൽ വരുന്നത് 4 വർണ്ണങ്ങളിൽ വരുന്നത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രർ. അപ്പൊ ബ്രാഹ്മണരിൽ മുകളിലാണ് ശരിക്കും സന്യാസിമാര്. അപ്പൊ ഈ സന്യാസിമാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവര് നിർഭയത്തായിരിക്കും. അവർക്ക് വേറൊരു ചിന്ത ഉണ്ടാവില്ല, ഭഗവാൻ എപ്പോഴും എന്റെ കൂടി ഉണ്ടാവും. അത് കാരണം അവര് ഒരു വീട്ടിലോ ഒരു സ്ഥലത്തോ ഒരിക്കലും നിലനിൽക്കാത്തത്. കാരണം എവിടെ പോയാലും അവര് ഭക്ഷണത്തിന് വേണ്ടിയോ വേറെ ഒരു കാര്യത്തിനെ പറ്റിയും അവര് ചിന്തിക്കില്ല. അതിന് ശരിക്കും സന്യാസം എന്ന് പറയുന്നത്. ആ സന്യാസികൾക്ക് നമ്മൾ അതുപോലെ തന്നെ ബ്രാഹ്മണർ എന്ന് പറയുമ്പോ ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രർ, ഇവർക്ക് ജ്ഞാനം ഉപദേശിക്കേണ്ടവരാണ് ബ്രാഹ്മണർ. അതിന് ബ്രാഹ്മണരെ നമ്മൾ അത്തരം രീതിയിൽ അവർക്ക് ബ്രാഹ്മണൻ ഊട്ടുന്നത് ഭഗവാൻ ഊട്ടുന്ന പോലെ തന്നെയാണ് പറഞ്ഞത്. കാരണം ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് പ്രത്യേകിച്ച് വർക്കില്ല. ക്ഷത്രിയർ എന്ന് പറഞ്ഞൊരു ഡ്യൂട്ടി ഉണ്ട്, വൈശ്യർക്കുണ്ട്, ശൂദ്രർക്കുണ്ട്. ബ്രാഹ്മണന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ജ്ഞാനം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാന്നാണ്. സന്യാസിയുടെ ഡ്യൂട്ടി അതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണന്റെയും ഗുരുവിന് സന്യാസിയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഈ ഗൃഹസ്ഥമുള്ള വ്യക്തികൾക്ക് ആത്മോപദേശം കൊടുക്കാനാണ്. അപ്പൊ അവർക്ക് കൊടുക്കുന്നത് അവര് ഭിക്ഷയ്ക്ക് വരുന്ന പോലെ നമ്മളെല്ലാം ചിന്തിക്കേണ്ടത്. അവർക്ക് കൊടുക്കുന്നത് അവർക്ക് അതിന്റെ ആവശ്യമില്ല, നമുക്ക് ആത്മീയ ജ്ഞാനം തരാൻ വേണ്ടിയാണ് ആ വ്യക്തികൾ നമ്മളെ ഇരുത്തിക്ക് വരുന്നത്. അതിന് നിർഭയത്വം, അതുപോലെ തന്നെ ശുദ്ധി എന്ന് പറഞ്ഞ പറ്റുമ്പോൾ മനസ്സിലാക്കാണെന്നും അന്ന് മാത്രമേ ശുദ്ധി, ശൗചം, സ്ഥിര നിശ്ചയം, തേജസ്, ക്ഷമ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ക്ഷമ എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ചെടികൾ, മരങ്ങൾ, അവർക്ക് അതിന് എന്ത് വന്നാലും, മഴ വന്നാലും വെയിൽ വന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ക്ഷമ എന്നാണ് പറഞ്ഞത്. ആ ലെവലിലേക്കാണ് ശരിക്കും ഒരു ഭക്തൻ വരേണ്ടത്. അപ്പൊ അതിലെ അപമാനോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അൾട്ടിമേറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളുള്ള വ്യക്തികളിന് ശരിക്കും എന്താ പറയുന്നത് ദൈവിക ഗുണം അല്ലെങ്കിൽ ദൈവിക ഗുണം എന്ന് പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ്. ഹരേ കൃഷ്ണ. ദംഭോ ദർഭോ അഭിമാനം ച ക്രോധാപാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥാ സമ്പദമാസുരീം. ഹരേ കൃഷ്ണ പ്രഭുജി.
രേഷ്മ ഇതില് ശരിക്കും പിന്നെ അടുത്തത് അസുരന്മാരെ ഒരു ക്യാരക്ടർ ആദ്യം പറഞ്ഞ് ദേവന്മാരെ സ്വഭാവങ്ങൾ പറഞ്ഞു. ഇനി അസുര ചിന്താഗതിയുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കുന്നു. അവർക്ക് ഏറ്റവും പ്രശ്നം ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനമുണ്ട്. കാരണം അവർക്ക് അറിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനെ നമ്മളെ രാവണന്റെ കഥയായാലും കംസന്റെ കഥയായാലും ഇവർക്കൊക്കെ ചിന്തിച്ചാലായിരിക്കും അവർക്ക് ഗർവുണ്ട്, അഹങ്കാരമുണ്ട്, അഭിമാനമുണ്ട്, ക്രോധമുണ്ട്, പാരുഷ്യമുണ്ട്, അജ്ഞാനമുണ്ട്. അല്ലാതെ എന്റെയാണെന്നുള്ള ചിന്താഗതിയാണ് അവർക്ക്. പിന്നെ ഒന്നുമില്ല. അങ്ങനെ വരുന്ന വ്യക്തികള് ആസുരന്മാരായിരിക്കും. കാരണം അവരെ പ്രശ്നം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കേട്ടാൽ മതി, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങൾ അപ്പൊ അവർക്ക് ഉപേക്ഷിണ്ടാവും. അതിന്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ദേവഗിര കംസൻ ദേവകി മാതാവിന്റെ വിവാഹ ആ സമയത്ത് കംസനായ ഒരു അശരീരി കേൾക്കേണ്ട താമസമുള്ളൂ. ആൾക്ക് കിട്ടുന്ന നെഗറ്റീവ് ഒറ്റ ചിന്താഗതിയില് ഇത്രയും സ്വന്തം പെങ്ങളെ ഇതേപോലെ തന്നെ വിവാഹം കഴിച്ച് അതേപോലെ തന്നെ അതേ രീതിയിൽ കൊണ്ടുപോകണ്. പക്ഷെ ആൾക്ക് വരുന്ന ഒരു നെഗറ്റീവ് ആൾ കേട്ടോടുകൂടി പിന്നെ എല്ലാവരും പൊട്ടിത്തെറിക്കും. പിന്നെ ചിന്തിക്കണില്ല. അങ്ങനെയാണ് പിന്നെ വധിക്കാൻ പോണതും. അതിന് അസുരന്മാരെ ചിന്താഗതി. അവർക്ക് അവരെ കാര്യം എന്നല്ലാണ്ട് വേറെ ഒരു കാര്യം അവർ ചിന്തിക്കില്ല. അതിനു വേണ്ടി അവർ എന്തും ചെയ്യും. അതാണ് അഹങ്കാരം, ഗർവം. കാരണം അവര് അതാര അജ്ഞാനാണ്. കാരണം അവരെ ഗർവും അഹങ്കാരം ഒക്കെ കാരണം എനിക്ക് എന്റേതിനല്ല എന്നുള്ള ചിന്താഗതി വരുന്നത്. അങ്ങനെയാണ് നമ്മളെ വാസുദേവൻ പറയണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ട്, 8ാമത്തെ പുത്രനല്ലേ മരിക്കുന്നു പറഞ്ഞത്. അപ്പൊ പുത്രന്മാര് 8 പേരിൽ കഴിഞ്ഞാൽ ആര്? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ വാസുദേവൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഞാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ നിനക്ക് കൊണ്ടുതരാം, അപ്പൊ നീ എന്ത് വേണമെങ്കിലും ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടാണ് അത് മാറുന്നത്. പിന്നെ അതിന്റെ കഥകൾ പിന്നെ കുറെ ഉണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് പോണില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ. ആ അഹങ്കാരം, അതായത് എനിക്ക് ആരും ആവശ്യമില്ല എന്നുള്ള ചിന്താഗതി. അവർ ചെറിയ കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ അവർ എന്തും ചെയ്യും. അവർക്ക് ക്ഷതമുണ്ടാക്കുന്ന ഏതൊരു കാര്യം ആര് ചെയ്താലും അവരെ നശിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവരെ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നും ഈ സ്വത്തും സൗന്ദര്യം ഒക്കെ ഈ സ്വത്തും സൗന്ദര്യവും ഞാനും അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണെന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന വ്യക്തികൾക്ക് തീർച്ചയായും അങ്ങനെ വരുന്ന വ്യക്തികളിന് ശരിക്കും ആസുര്യ ഗുണമുള്ള വ്യക്തികൾ എന്ന് പറയണമെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ദൈവീ സമ്പദ്ധി മോക്ഷായ നിബന്ധായ സുരീമതാ മാശുചാ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അഭൗതിക ഗുണങ്ങളിൽ മുക്തി സാധനങ്ങളും അസുര ഗുണങ്ങളും ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന് ദൈവിക ഗുണങ്ങളോട് പിറന്നതായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അസുരന്മാരെ ജസ്റ്റ് ഒരു കമ്പാരിസൺ എന്ന് കാണിച്ചിട്ടുള്ളത്. കാരണം അർജുനൻ ദൈവിക ഗുണമാണ്. ദൈവിക ഗുണമായത് കാരണം ദുഃഖിക്കേണ്ട. അസുര ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുക്തി സാധനങ്ങൾ. അപ്പൊ ഇതൊന്നും അവർക്ക് അറിയില്ല. അവർ അജ്ഞാതൻ അവരെ ബാധിച്ചിട്ടുള്ളത്. അപ്പൊ അജ്ഞാനം കാരണം കൊണ്ട് അവർ. പക്ഷെ നീ അങ്ങനെയല്ല. ദൈവിക ഗുണങ്ങൾ അതായത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനനത്തിലെ തന്നെ നമുക്ക് ദൈവിക ആസുരിക ഭാവങ്ങൾ ഉണ്ടാവുന്ന പറയുന്നത്. കാരണം നമുക്ക് പറഞ്ഞില്ലേ നമ്മളെ ജന്മകർമ്മ ആദ്യമായിട്ടാണ്. അപ്പൊ ആസുര്യ ജന്മങ്ങള് ജന്മത്തോടുകൂടി ഉണ്ടായി. പിന്നെ അത് ഡെവലപ്പായി. അതിനോടുള്ള ഒരു ഏരിയ അതിന്റെ ക്ലൈമറ്റ് എന്ന് പറയില്ല, അതിന് സർക്കംഫറൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ പരിസ്ഥിതി അല്ല സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും അങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കണ ഇത് കാരണം കൊണ്ടാണ് പറയുന്നത് നീക്ക് പേടിക്കണ്ട. നീ ആ ദൈവിക ഗുണത്തിനോട് പിറന്നതായതുകൊണ്ട് നിനക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ നീ അത് കാരണം കൊണ്ട് ഭഗവാൻ ശരിക്കും അർജുനെ ഒരു ശിഷ്യനായിട്ട് എടുത്തത് തന്നെ. നമുക്കറിയാം അസുരന്മാർക്ക് കൊടുത്താലുള്ള പ്രോബ്ലംസ് പറയുന്നുണ്ട്. അതിന്റെ എക്സാമ്പിൾ പറയുമ്പോ പെട്ടെന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകലവ്യന്റെ ഒരു കഥ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകലവ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുമ്പോ ദ്രോണാചാരി ചെയ്ത് തെറ്റണെന്ന് തോന്നും. കാരണം ഏകലവ്യന്റെ വിരല് കട്ട് ചെയ്തെടുത്ത് കളഞ്ഞത്. പക്ഷെ നമ്മൾ അത് കുറച്ചും കൂടെ ഉള്ളിലേക്ക് കയറി ചിന്തിക്കുമ്പോ അറിയാ. കാരണം നമ്മളെ ദ്രോണാചാര്യര് ഇവർക്ക് അതായത് ഏകലവ്യനെ പറഞ്ഞു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രോണാചാര്യർക്ക് മനസ്സിലാവും ഈ വിദ്യ ഈ ഏകലവ്യന് കിട്ടിക്കഴിഞ്ഞാൽ വളരെയധികം ഡേഞ്ചറാണ്. അതിന് നമ്മള് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. ഗുരുവിനെ അറിയാം ആരാണ് ശിഷ്യനാക്കേണ്ടത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ശരിക്കും ദ്രോണാചാര്യര് ഏകലവ്യനെ ധനുർവിദ്യ പഠിപ്പിക്കാഞ്ഞത്. പക്ഷെ അതിന് പറഞ്ഞത് പക്ഷെ എന്താ ഏകലവ്യന് അത് ഒളിച്ചു നിന്നിട്ടാണ് അത് പഠിക്കുന്നത്. കാരണം അപ്പൊ തന്നെ ഏകലവ്യന്റെ നെഗറ്റീവാണ് അതിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒരു നായനെ
അമ്പ് ചെയ്യണ സമയത്ത് അർജുനൻ ഒരു അമ്പ് ചെയ്യണതിന് മുന്നേ ഈ നേഗലേവനും 10 അമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അവിടെ അതിന് ചില വ്യക്തികൾക്ക് നമുക്ക് കിട്ടാത്ത, അതായത് നമ്മളെ നോളജ് ആയാലും ജ്ഞാനമായാലും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തതിന്റെ ഒരു ഉദാഹരണം. കാരണം ആ നായനെ കൊല്ലണമെങ്കിൽ ഒരു അമ്പിന്റെ ആവശ്യമുള്ളൂ, അതിനെ ഒരു 10 അമ്പാണ് ചെയ്തത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത്രയും ആസുര്യ ഗുണങ്ങളാണ് അവ ഉള്ളത്. അതിന് പറഞ്ഞു. അപ്പൊ ആ പിറവിക്കും അതിന് ആ പിറവിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു. അപ്പൊ ആ പിറവിക്കുണ്ട്. അപ്പൊ നമ്മളെ ഗുരുക്കന്മാർക്ക് അറിയാം ആരാണ് ശിഷ്യനായിട്ട് എടുക്കേണ്ടത്. ആ ശിഷ്യന്മാർക്ക് മാത്രമേ ആ ഗുണം പറഞ്ഞുള്ളൂ. അത് കാരണം കൊണ്ട് ലാസ്റ്റ് അതിനൊരു ശരിക്കും പറഞ്ഞ അകലവിനെ തന്നെ രക്ഷിക്കണേ. കാരണം ഇങ്ങനത്തെ ദുഷ്കർമ്മങ്ങൾ ചെയ്യാനല്ല ധനുർവിദ്യ എന്ന് പറഞ്ഞിട്ടാണ് ആ പെരുവേരിൽ മുറിച്ചെടുക്കുന്നത്. അപ്പൊ അതിന് അർജുനനും ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം, അതായത് നീ ഗുണത്തോട് ദൈവിക ഗുണത്തിൽ പിറന്നത്, അത് കാരണം അതൊരു നമ്മളെ ഭാഗ്യമാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അത് ഭഗവാന്റെ ഒരു കാര്യം ഉണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യണം. അല്ലാത്തവര് അസുരന്മാരായിരിക്കും. എനിക്ക് ഈ ലോകം കിട്ടി, ഇനി എനിക്ക് ഇഷ്ടമുള്ളത് ജീവിക്കാം, എനിക്കുള്ളത് പ്രവർത്തിക്കാം. ആ ചിന്താഗതി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അസുരഭാവം എന്നാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്വൗ സർഗൗ ലോകേയസ്മിൻ ദൈവാസുര ഏവ ച ദൈവോ വിസ്തരശ്ച പ്രോക്ത ആസുരം വാർത്ത മേ ശൃണു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹേ പാർത്ഥ, ഈ ലോകങ്ങളിൽ എല്ലാ സൃഷ്ടികളും ആസുരവും ദൈവികമായ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിപ്പെടാം. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞല്ലേ, ഇനി ആസുര്യങ്ങളായ പറ്റി വിവരിക്കും. അപ്പൊ ദൈവികമായിട്ടുള്ള കാര്യം പറഞ്ഞു രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആസുരികം, ഒന്ന് ദൈവികം. അപ്പൊ ദൈവികത്തിനെ പറ്റി ഭഗവാൻ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതായത് ലാളിത്യം, അതുപോലെ തന്നെ നിർഭയത്വം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഒരു ദൈവിക ഗുണമുള്ള ആൾക്കാരിൽ കാണുന്ന സ്ഥിതിവിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഇനി അടുത്തത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസുരന്മാരെ പറ്റിയിട്ടാണ്. അസുരന്മാരെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വിവരിച്ചു. ഒന്ന് ഫസ്റ്റ് ഒരു ശ്ലോകത്തിൽ ഡീറ്റെയിൽ പറഞ്ഞു. പിന്നെ ഇനി എല്ലാതും പറഞ്ഞു വരുന്നത് അസുരന്മാരെ ക്യാരക്ടർ എന്തൊക്കെ ആയിരിക്കും, അതുപോലെ തന്നെ ദൈവിക ഗുണം ദേവന്മാരെ ക്യാരക്ടർ എന്തായിരിക്കും എന്നാണ് ഭഗവാൻ ഓരോരോ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. വൃത്തിം ച ജനാന വിദുരാസുരാഃ ന ശൗചം ന ബീജാചാരോ ന സത്യം തേഷു വിദ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യാതിരുന്നത് എന്തെന്നോ അസുര സ്വഭാവങ്ങളെ അറിയില്ല. അവർക്ക് ചെയ്യാൻ എന്താണെന്ന് അറിയില്ല, ചെയ്യാത്തത് എന്താണെന്ന് അറിയില്ല. രണ്ടും അറിയില്ല. എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തത്, ഇത് രണ്ടും അവർക്ക് അറിയില്ല. വിശുദ്ധമായ നല്ല പെരുമാറ്റമോ സത്യസന്ധത അവർക്ക് ഉണ്ടാവില്ല. ഒരു നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഉണ്ടാവില്ല. കാരണം നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന വ്യക്തികൾ. ഇപ്പൊ ഇതിലാണ് ലിക്കറിന്റെ ഒക്കെ കാണിച്ചിട്ടുള്ള ഫോട്ടോഗ്രാഫ് ചെയ്യണം. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ അവർക്കത് ചെയ്യാൻ പാടില്ല എന്നും ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യില്ല. അങ്ങനത്തെ വ്യക്തികളിന് ശരിക്കും അസുരഭാവികൾ എന്ന് പറയുന്നത്. അവർക്ക് വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്ക് ഉണ്ടാവില്ല. കാരണം ഈ പ്രത്യേകിച്ച് കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് ഈ ബാധയാണ്. കാരണം അവർക്ക് വിശുദ്ധിയോ, നമ്മൾ തന്നെ ചുറ്റുപാട് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കൂടുതൽ പേരും അങ്ങനത്തെ, അതായത് എങ്ങനെയെങ്കിലും അതായത് ആ വിശുദ്ധത അവർക്ക് ഇല്ല. ആ ലെവലിലാണ് അവരെ കാര്യങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് അസുരഭാവികളെ പ്രത്യേകത എന്ന് പറഞ്ഞത്. ശരിക്കും എന്താ മനുസംഹിത എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട് നമ്മളില്. അപ്പൊ നമ്മളിതനുസരിച്ച് ആ മനുസംഹിത അനുസരിച്ച് മനുഷ്യന്മാരെ എങ്ങനെ ജീവിക്കണം, അങ്ങനത്തെ കാര്യങ്ങള് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അതനുസരിച്ചുണ്ട് നമ്മളെ പൂർവികമായിട്ടുള്ള സ്വത്ത് കൈമാറ്റം, അങ്ങനത്തെ കാര്യങ്ങൾ. അതിൽ നിന്ന് കുറെ ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നില്ല മാതാജി. പോയതാണോ? അവിടെ നെറ്റ് പോയെന്ന് തോന്നുന്നു. ഹലോ, കേൾക്കുന്നില്ല? പ്രഭുവിന്റെ ഇവിടെ നെറ്റ് പോയതാണോ മാതാജി? നോക്കട്ടെ. ശരി.
കേൾക്കുന്നില്ല. മാതാജി, പ്രഭുജി കേൾക്കുന്നില്ല. പ്ലീസ് റിപ്പീറ്റ്. പ്രഭുജിയുടെ നെറ്റ് പോയതാന്നാണ് മാതാജി, ഞാൻ വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. ഓക്കെ. ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ? പ്രഭുജി വീഡിയോ ഒന്ന് ഓഫ് ആക്കിയാൽ ഞാൻ പ്രഭുജീനെ ഒന്ന് വിളിക്കട്ടെ. ഈ ക്ലാസ് ഒഴിച്ച് ബാക്കി സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ പറ്റുവേ. അതെ. പ്രഭുജി ഈ ഇപ്പൊ ഇത് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? പ്രഭുജിയുടെ നെറ്റ് കേൾക്കുന്നില്ല. പ്രഭുജിയുടെ നെറ്റ് പോയിരിക്കുന്ന. ആണോ? ഹരേ കൃഷ്ണ, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യൂട്ടാ, പ്രഭുജി കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്. നെറ്റ് പ്രോബ്ലം ആണ്. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? മനസ്സിലായി. ആ, പക്ഷേ പ്രഭുജിയുടെ നെറ്റ് പോയതെന്ന് പറഞ്ഞപ്പോ എന്റെ നെറ്റ് പോയതാണ് വിചാരിച്ചത്. അല്ല, നമ്മുടെ ക്ലാസ് എടുക്കണ പ്രഭുജിയുടെ നെറ്റ് പോയി. നെറ്റ് പോയി കഴിഞ്ഞാലേ ആദ്യം മുതൽ കേൾക്കാൻ പറ്റും. ആദ്യം മുതലല്ല, അപ്പൊ നമ്മള് നെറ്റ് പോയ ആ ഇത് തൊട്ടിട്ടുള്ളത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ പ്രഭുജി, പറ്റുമോ? നമ്മുടെ ഗ്രൂപ്പില് ലൈവ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അത് ഓപ്പൺ ചെയ്ത യൂട്യൂബിൽ കേൾക്കാം. ഓക്കെ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്നാ ലീവ് ചെയ്യട്ടെ. യൂട്യൂബിൽ കാണാം മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പ്രഭുജി ഇപ്പൊ ഹരേ കയറും, കൃഷ്ണ. വെയിറ്റ് വെച്ചാൽ വെയിറ്റ് ചെയ്യൂ. ക്ഷമയെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്ന സബ്ജക്റ്റ്. ക്ഷമയില്ലാതിരിക്കാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. പ്രഭുജി വരെ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലാം എന്തായാലും. 2 മിനിറ്റും കൂടി നോക്കാം. അതെ മാതാജി. ഹരേ കൃഷ്ണ. വേണുഗോപാൽ പ്രഭു ഹരേ കൃഷ്ണ മന്ത്രം ഒന്ന് ഹരേ ജപിക്കൂ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ രാം ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ജപിച്ചോളൂ ഹരേ ജപിച്ചോളൂ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ജയ ശ്രീകൃഷ്ണ നിത്യാനന്ദ പ്രഭു അദ്വൈത ഹരേ കൃഷ്ണ. വാനസാദി ഹരേ കൃഷ്ണ ഗൗരഭക്തവൃന്ദ മാതാജി. ഞാനിപ്പോ ഹരേ ഹോസ്റ്റ് കൃഷ്ണ ആക്കാട്ടോ മാതാജിയെ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ പാർട്ടിസിപ്പൻസ് ജയ ഇന്ന് ക്ലാസ് എടുക്കണം നിത്യാനന്ദ മാതാജി. ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഓം നമോ മാതാജി. വാസുദേവായ ഓം നമോ മാതാജി വാസുദേവായ പറയോ ഇന്ന് ഓം ക്ലാസ് നമോ എടുക്കണോ? വാസുദേവായ ഹരേ കൃഷ്ണ ഓം പ്രഭുജി. നമോ മാതാജി കയറിയിട്ടുണ്ട്. പ്രഭുജി നിർത്തി. ഹരേ കൃഷ്ണ. മാതാജി ഇന്ന് ക്ലാസ് തുടരണോ? എന്താ വേണ്ടത്? ഇപ്പൊ ഒരു 5-ാമത്തെ ശ്ലോകം ആയിട്ടുള്ള മാതാജി. നാളേക്ക് കണ്ടിന്യൂ ചെയ്യാന്നാ പറഞ്ഞത് പ്രഭുജി. അപ്പൊ അങ്ങനെ പോരെ? മാതാജി 7 ശ്ലോകം വരെ പഠിച്ചു. ഹരേ കൃഷ്ണ പറയൂ. 7 വരെ നാളെ വായിച്ചിട്ടുണ്ട്. കണ്ടിന്യൂ ചെയ്യാം അല്ലെ പ്രഭു മാതാജി? എന്താ? ഇന്ന് ക്ലോസ് ചെയ്തിട്ട് നാളെ കണ്ടിന്യൂ ചെയ്യാന്നല്ലേ? അങ്ങനെ ചെയ്താലും മതി എന്നാണ് മണിഭൂഷിത മാതാജി പറഞ്ഞത്. അങ്ങനെ തന്നെ എന്നോടും പറഞ്ഞത് മാതാജി. അപ്പൊ പറഞ്ഞോളൂ മാതാജി. അപ്പൊ ഇന്ന് അവർക്ക് പ്രഭുജിയുടെ നെറ്റ്വർക്ക് ശരിയല്ലാത്ത കാരണം ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നാളെ എടുക്കുന്നതായിരിക്കും. വിരോധമില്ലല്ലോ? ഇല്ല ഓക്കെ. ശരി കേട്ടോ. ഹരേ ഇല്ല കൃഷ്ണ. ഇല്ല ഇല്ല മാതാജി സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ हरे कृष्ण माताजी. രാമ ഹരേ രാമ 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 ഹരേ ഹരേ.